നമ്മുടെ ബ്രോയിലർ കോഴികളെ പുറത്ത് വിട്ടിട്ട് വളർത്തുന്ന ബ്രോയിലർ കോഴികളാണ്. ഇത് നമ്മുടെ 27 ദിവസം പ്രായമുള്ള കോഴികളാണ്. ഒന്ന് 600 ഒന്ന് 700 ഇപ്പോൾ വെയിറ്റ് വന്നിട്ടുണ്ട്. തീറ്റ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന തീറ്റയാണ്, അതാണ് കൊടുക്കുന്നത്. 1700 വിലയാണ് ഇപ്പോഴത്തെ വില. ഫിനിഷറാണ്. ഇവിടെ എല്ലാം ഇവിടെ കുട്ടികളിടാൻ ബ്രൂഡർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ 500 പിന്നെ ഇവിടെ ഇത് സ്ഥലങ്ങളാണ്, തീറ്റൊക്കെ വയ്ക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് തന്നെ 27 ദിവസം പ്രായമുള്ളത്. ഇത് നമ്മുടെ 27 ദിവസം പ്രായമുള്ള കോഴിയാണ്. 2 കോഴി 27 ദിവസം. 3,180. 27 ദിവസം. ഒരു വലുതും ഒരു ചെറുതിനായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. ആവറേജാണ് നോക്കുന്നത്. 3,180 ഉണ്ടാവും. ആവറേജ് 1,500 1,550 വന്നു. 2 കോഴി. ഇത് 27 ഡേയ്സ് പ്രായമുള്ള കോഴികളാണ്. എല്ലാവരും പറമ്പിലിങ്ങനെ നടക്കുകയാണ്, മേഞ്ഞ് നടക്കുകയാണ്. ഇങ്ങനെ പറമ്പിലൊക്കെ നടന്ന് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇനി ഇവരെ ഒരു 10 മണിയാകുമ്പോഴേക്കാണ് കൂട്ടിൽ കയറ്റുള്ളൂ. അതുവരെ ഒരു ഭക്ഷണം കഴിച്ചാൽ മതി. ഇതിപ്പോൾ കോഴികൾ ഏകദേശം ഒരു 35 ദിവസമായി കേട്ടോ. ഒരു 60 ദിവസം വേണം ഇതിന് വെയിറ്റ് വരാൻ. 2 കിലോ വെയിറ്റ് വരെ ഒരു 60 ദിവസമെങ്കിലും വരും. പിന്നെ പുറത്ത് വിട്ട് നമ്മൾ വളർത്തുമ്പോൾ കോഴികൾ നല്ല വൃത്തിയും നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വെയിറ്റ് കുറച്ച് മെല്ലെ വരുള്ളൂ. എന്നാലും ഏകദേശം ഒരു 500 കോഴിയുണ്ട്. ഇതുണ്ടോ എല്ലാവരും പുറത്ത് വളർത്തുന്നത്. ഇതിപ്പോൾ ഒരു 40 ദിവസം എന്നുള്ളത് ഒരു 60 ദിവസം കൊണ്ട് നമുക്ക് 2 കിലോ വെയിറ്റ് ആകും ഏകദേശം. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ് ഇത് വളർത്തുന്നത്. ഇപ്പോൾ കോഴിയുടെ തീറ്റക്കൊക്കെ വില കൂടിയത് കൊണ്ട് നമ്മളൊക്കെ പുറത്ത് വിട്ടിട്ടാണ് വളർത്തുന്നത്. പക്ഷെ 40 ദിവസം എന്നുള്ളത് 60 ദിവസമാവും. പക്ഷേ നമുക്ക് ലാഭം തന്നെയാണ്. പുറത്ത് വിടും. ഏകദേശം ഒരു 3 മണിക്കൂർ 2 മണിക്കൂർ, രാവിലെ 2 മണിക്കൂറും വൈകുന്നേരം 2 മണിക്കൂറും പുറത്ത് വിടും. അങ്ങനെയാണ് ഇവരെ വളർത്തുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഒരു 25 ദിവസം പ്രായമുള്ള കുട്ടികളാണ്. ഇങ്ങനെ പോകും. ചില ആളുകളൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചിലവർ പുറത്താണ്. ഇവിടെ എല്ലാം ഉണ്ട്. ഞാൻ കൂടുതൽ ഇത് ബ്രോസ്റ്റിനാണ് പോകുന്നത്. 1,500 കോഴിയാണ്. കൂടുതൽ ബ്രോസ്റ്റിനാണ് പോകുന്നത്. പിന്നെ ഇവർക്ക് വോക്സ് LT എന്ന് പറഞ്ഞ ഇതും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മരുന്ന് പ്രതിരോധ ശേഷിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും കൊടുക്കില്ല. വോക്സ് LT.
27 ദിവസം പ്രായമുള്ള കോഴികളാണ്. നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ 1600 രൂപയുടെ തീറ്റയാണ് കൊടുക്കുന്നത്. ഫിനിഷർ 1600 ബാംഗ്ലൂരിൽ നിന്ന് ടീം എത്തിച്ചേരുന്ന ഫിനിഷറാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. വെയിറ്റ് ഉണ്ട്, 1,700 ആ റേഞ്ചൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം.